3 കാരണങ്ങളുകൊണ്ടാണ് ഞാൻ ട്രൂ കോപ്പി വെബ് സീൻ കാശ് മുടക്കി തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാരണം, അത് തുടങ്ങാനുണ്ടായ ഒരു കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ചില ആദർശങ്ങൾക്കും പ്രിൻസിപ്പിൾസിനും വേണ്ടി ജീവിത ഭദ്രത, സാമ്പത്തിക ഭദ്രത, ജോലി ഭദ്രത ഇതൊന്നും നോക്കാതെ നമ്മൾ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇറ്റ് ടേക്സ് ഇമ്മൻസ് കറേജ് ടു ഡു ദാറ്റ് ആൻഡ് ഐ ലൈക്ഡ് ഇറ്റ്. അത് മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ ഒരു സോഷ്യൽ ഇക്കണോമിക് പൊളിറ്റിക്കൽ സിനാരിയോയിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ചിന്തിക്കുന്നവർക്കെല്ലാം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, ട്രൂ കോപ്പി തിങ്ക് തുടങ്ങിയപ്പോൾ തൊട്ട് അവർ ഫോളോ ചെയ്യുന്ന അവരുടെ പോളിസി ഓഫ് ഇൻക്ലൂഷൻ അതെനിക്ക് ഭയങ്കര നല്ലതായിട്ട് എപ്പോഴും തോന്നാറുണ്ട്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലാവട്ടെ, ജോലി ചെയ്യുന്ന സ്ഥലത്താവട്ടെ, ആരാധനാ സ്ഥലങ്ങളിലാവട്ടെ, ഓഫീസിലാവട്ടെ, രാജ്യത്താവട്ടെ, ഇറ്റ് ഫീൽസ് വെരി ഗുഡ് ടു ഫീൽ ഇൻക്ലൂഡഡ്. അപ്പം അത് മാത്രമല്ല, ഞാനൊരു വിദേശ രാജ്യത്ത് ഇമിഗ്രൻ്റ് ആയിട്ട് കഴിയുന്നതും കൊണ്ടും കൂടി ആയിരിക്കാം ഈ ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും തോന്നാറുണ്ട്. പിന്നെ മൂന്നാമത്തെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, എനിക്ക് ട്രൂ കോപ്പി തിങ്കിൻ്റെ ക്വാളിറ്റി ഓഫ് കണ്ടൻറ് അത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല അവർക്ക്. ആദ്യത്തേത് രണ്ടുമുണ്ട്, മൂന്നാമത്തേത് അത്ര നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആരും വാങ്ങിക്കില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇവരുടെ ഫീച്ചേഴ്സും എസ്സേസും ലിറ്ററേച്ചർ കണ്ടൻറ്റും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ, പോഡ്കാസ്റ്റിംഗ് ഉള്ളത് കൊണ്ട് നടക്കാനൊക്കെ പോകുമ്പം ഭയങ്കര യൂസ്ഫുള്ളാണ്. 2 മൈൽ നടക്കാമെന്ന് വിചാരിച്ച് പോകുന്ന ഞാൻ 4 മൈലൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ട്രൂ കോപ്പി വെബ് സീൻ കാശ് മുടക്കി തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ.